நம சிவாய வாழ்க. நாதந்தே பாதம் வாழ்க. நம சிவாய வாழ்க. நாதந்தே பாதம் வாழ்க. മാണിക്യവാചകസ്വാമിയുടെ തിരുവാചകത്തിലെ ആ സ്തവമാലയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മാണിക്യവാചകസ്വാമി തന്നെ പറയുന്നു, ശരി തെറ്ററിയാ ശുനകൻ ഞാൻ കൊരുത്ത ചൊൽമാല കൈക്കൊള്ളുക നീ. ഭഗവാനോട് പറയുകയാണ്, അല്ലയോ ഭഗവാനെ, അങ്ങ് ഈ മാല കൈക്കൊള്ളൂ. ഞാൻ എങ്ങനെയുള്ളവനാണ്? ശരി തെറ്ററിയാ ശുനകൻ ഞാൻ. ശരിയും തെറ്റും നന്മ തിന്മകളറിയാത്ത, ശരിയും തെറ്റും ഏതെന്ന് പോലും അറിയാത്ത ഒരു നായയെപ്പോലെ ഞാൻ നിസ്സാരനാണ്. അങ്ങനെ നിസ്സാരനായ ഞാൻ കൊരുത്ത ഈ ചൊൽമാല, വാക്കുകളെ കൊണ്ട് കൊരുത്ത ഈ ചൊൽമാല അല്ലയോ ഭഗവാൻ അങ്ങ് കൈക്കൊള്ളുക. അപ്പോൾ ഹൃദയത്തിൽ വിരിഞ്ഞ പൂക്കളാണ് ഈ ചൊൽമാല. മാണിക്യവാചകർ എന്ന കവിയുടെ ഹൃദയത്തിൽ പൂത്തുലഞ്ഞ പൂക്കൾ, വാക്കുകളാകുന്ന പൂക്കൾ കൊണ്ടാണ് ഈ സ്തവമാല, ഈ ചൊൽമാല കവി നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ചൊൽമാല അല്ലയോ ഭഗവാൻ അങ്ങ് സ്വീകരിച്ചാലും നിസ്സാരനായ എൻ്റെ ഈ സമർപ്പണം അങ്ങ് സ്വീകരിക്കില്ലേ എന്നാണ് കവി ചോദിക്കുന്നത്. അത്രമേൽ ഹൃദയത്തിൽ വിരിഞ്ഞ ഹൃദയപുഷ്പങ്ങൾ കൊണ്ട് ഞാൻ ഒരുക്കിയ ഈ ചൊൽമാല അല്ലയോ ഭഗവാനെ അങ്ങ് സ്വീകരിക്കണേ. ആ ചൊൽമാലയിലെ പൂക്കൾ ഏതൊക്കെയാണെന്ന് നോക്കൂ. അഭയം എന്നരുളേകുക പോറ്റി. എനിക്ക് അല്ലയോ ഭഗവാനെ അങ്ങ് അഭയം അരുളണമേ. അമൃതായി നഞ്ഞു കുടിച്ചോൻ പോറ്റി. നഞ്ഞിനെ പോലും വിഷത്തെ പോലും അമൃതായി പാനം ചെയ്ത അല്ലയോ പോറ്റി. അപ്പോൾ ഇവിടെ വിഷപാനം ചെയ്ത, കാളകൂട വിഷം കഴിച്ച ഭഗവാന്റെ, നീലകണ്ഠനായ ഭഗവാനെയാണ് ഇവിടെ സ്തുതിക്കുന്നത്. താതാ പോറ്റി, ആദ്യ പോറ്റി, നിത്യ പോറ്റി, നിർമ്മല പോറ്റി, പതിയെ പോറ്റി, ഭവനെ പോറ്റി, പെരിയോൻ പോറ്റി, പുരാനെ പോറ്റി, അരിയവൻ പോറ്റി, അമല പോറ്റി, അന്തണരൂപമാർന്നോൻ പോറ്റി, മുറയോ ഞാൻ ഉയർവാണിടുന്നത് പറയുക നീ ആദിദേവാ പോറ്റി. മുറയോ ഞാൻ ഉയർവാണിടുന്നത്, ഞാൻ ഇനിയും ജീവിച്ചിരിക്കണമോ എന്നാണോ അങ്ങ് പറയുന്നത്? എനിക്ക് ഉടനെ തന്നെ അങ്ങ് മോക്ഷം നൽകിയാലും. സ്വന്തമേ പോറ്റി, എൻ്റെ സ്വന്തത്തിൽ സ്വന്തമായ പോറ്റി, ജീവനെ പോറ്റി, ശ്രേഷ്ഠ പോറ്റി, ശിവനെ പോറ്റി, സുന്ദര പോറ്റി, വരനെ പോറ്റി, പഞ്ഞിച്ചാറടിയാർന്നോരുമയ്ക്ക് പങ്കായി മേനി കൊടുത്തോൻ പോറ്റി. അങ്ങ് പാർവതീദേവിക്ക് പാതി ഉടൽ നൽകിയവനല്ലേ? അങ്ങനെയുള്ള പാർവതീ പരമേശ്വര അങ്ങ് എന്നെ അനുഗ്രഹിക്കണമേ. അലയുന്നേൻ നായത്ത ഒത്തൻ ഞാൻ അടിയാൻ നിൻ വണങ്ങുന്നേൻ. ഞാനൊരു നായയെപ്പോലെ അലഞ്ഞു തിരികയാണ്. അങ്ങനെയുള്ള എന്നെ അല്ലയോ ഭഗവാൻ നീ കാത്തു രക്ഷിക്കണേ. തിളങ്ങുമൊളിയാം ഈശാ പോറ്റി. പ്രകാശസ്വരൂപനായല്ലയോ ഭഗവാൻ അങ്ങ് എന്നെ രക്ഷിക്കണേ. കുവൈത്തലമേവിടും പ്രിയനെ പോറ്റി. കുവൈത്തല ക്ഷേത്രത്തിൽ വാഴുന്ന അല്ലയോ ശിവ എന്നെ രക്ഷിക്കണേ. കൂവപ്പതി കുടികൊള്ളുന്നോൻ പോറ്റി, മലനാടുടയ മന്നാ പോറ്റി, കലകൾ വിളങ്ങും അതികേസരിയിൽ കുടികൊള്ളുന്നോരരിശ പോറ്റി,
തൃക്കഴുക്കുന്നിലെ ദേവാ പോറ്റി, തിരുപ്പുവണത്തിലെ ഹരനെ പോറ്റി, ഉരുവമാർന്ന് അരൂപിയായും മേവും കാരുണ്യമലയെ പോറ്റി. കാരുണ്യത്തിൻ്റെ മഹാമലയാണങ്ങ്. അങ്ങനെയുള്ള കാരുണ്യമലയെ നീ എന്നെ രക്ഷിച്ചാലും ഉരുവമാർന്ന് അരൂപിയായും മേവും കാരുണ്യമലയെ പോറ്റി, തുര്യവും കടന്ന ജ്യോതിയെ പോറ്റി. തുര്യത്തിനും അപ്പുറമുള്ള മഹാജ്യോതിസ്വരൂപ, നിന്നെ ഞാനിതാ കാണുന്നു. അറിയാനാകാത്ത തെളിവേ പോറ്റി, അറിയാനാകാത്തെളിവേ പോറ്റി, തുളയാമുത്തിനൊളിയെ പോറ്റി, അരിയാരിൽ അൻപാർന്നോൻ പോറ്റി, ചെടുപ്പില്ലാത്തോരമൃതയെ പോറ്റി, പേരായിരമാർന്ന പെരിയോൻ പോറ്റി, താളെ കുറുകമാലയണിഞ്ഞോൻ പോറ്റി, ഒളിയായി വിളങ്ങും നർത്തക പോറ്റി. അല്ലയോ തിരുനടനം നടത്തുന്ന, ശിവതാണ്ഡവം നടത്തുന്ന അല്ലയോ ഭഗവാനെ, അങ്ങ് എന്നെ രക്ഷിക്കണേ. ചന്ദനച്ചാന്തണി സുന്ദര പോറ്റി, ചിന്തയിലെത്താ ശിവനെ പറ്റി. ചിന്തിച്ചവർക്ക് ചിന്ത കൊണ്ട് ബുദ്ധി കൊണ്ടൊരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത അല്ലയോ ഭഗവാനെ, അങ്ങ് എന്നെ അനുഗ്രഹിക്കണേ. പുലിപ്പാൽ മാനിനേകിയോൻ പോറ്റി, പുലിപ്പാൽ നൽകിയ അല്ലയോ പോറ്റി. മാനിന് പുലിപ്പാൽ, മാനിനെ ഒരു വേടൻ അമ്പെയ്ത് കൊന്നു. ആ മാൻകുട്ടിക്ക് പുലിപ്പാൽ നൽകിയ അല്ലയോ പോറ്റി എന്നൊരു കഥയുണ്ട്. ആ കഥയെക്കുറിച്ചിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വേടനാൽ അമ്പെയ്ത് കൊല്ലപ്പെട്ട ആ മാൻകുട്ടിക്ക് പുലിപ്പാൽ നൽകിയവനാണ് ശിവൻ. അത്രയ്ക്ക് ദയാലുവാണ് ശിവൻ, അത്രയ്ക്ക് കാരുണ്യവാനാണ് ശിവൻ. അലകടലിന്മേൽ നടന്നോൻ പോറ്റി, കരിങ്കുരുവിക്കരുളിയോൻ പോറ്റി, കരണങ്ങൾ 5 മടക്കിയോൻ പോറ്റി, പാരിൽ വന്നെന്നെ കൈക്കൊണ്ടോൻ പോറ്റി. പാരിൽ വന്ന് അമരനായ ആ പരശിവൻ പാരിൽ വന്ന് പിറന്ന് ഗുരുരൂപത്തിൽ വന്ന് എനിക്ക് അഭയം നൽകിയ, എനിക്ക് മോക്ഷം നൽകിയ അല്ലയോ ഭഗവാനെ, അങ്ങ് എന്നെ രക്ഷിക്കണേ. അടിയും നടുവും മുടിയും മോവൻ പോറ്റി, അടിയും നടുവും മുടിയും ആദിമധ്യാന്തഹീനനായ അല്ലയോ ഭഗവാൻ, അങ്ങനെ രക്ഷിച്ചാലും പാരും വിണ്ണും നരകവും പൂക പരഗതി പാണ്ഡ്യനേകിയോൻ പറ്റി. അങ്ങനെ പാണ്ഡ്യരാജാവിന് മോക്ഷം നൽകിയ അല്ലയോ ഭഗവാനെ, അങ്ങ് എനിക്കും മോക്ഷം നൽകണമേ. മുഴുതായെങ്ങും തിരഞ്ഞോൻ പോറ്റി, മലർത്തിങ്ങും കൈലാസവാസ പോറ്റി, ചെങ്ങഴി നീർമാല അണിയോൻ പോറ്റി. ചെങ്ങഴി നീർപ്പൂക്കൾ കൊണ്ട് മാല ഉണ്ടാക്കി ഞാൻ അദ്ദേഹത്തെ ഇതാ അണിയിക്കുന്നു. അപ്പോൾ എൻ്റെ വാക്കുകളാകുന്ന ചെങ്ങഴി നീർമാല അങ്ങ് സ്വീകരിക്കില്ലേ? തൊഴുവോർക്ക് മോഹം തീർപ്പോൻ പോറ്റി, ശരി തെറ്ററിയാ ശുനകൻ ഞാൻ, കൊഴുത്ത ചൊൽമാല കൈക്കൊള്ളുക നീ. ഞാൻ ചൊല്ലിയ ഈ ചൊൽമാല, ഈ സ്തവമാല അല്ലയോ ഭഗവാനെ നീ സ്വീകരിക്കുക. അപ്പോൾ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയാണ്. മാണിക്യവാചകർ തൻ്റെ ഹൃദയത്തിൽ വിരിഞ്ഞ ആ ഹൃദയപുഷ്പങ്ങളാകുന്ന വാക്കുകൾ കൊണ്ട് സ്തവമാല നിർമ്മിച്ച്, ചൊൽമാല നിർമ്മിച്ചിട്ട് ഭഗവാന്റെ കഴുത്തിൽ അണിയിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാനോട് പറയണം, അല്ലയോ ഭഗവാനെ, ഈ നിസ്സാരനായ ഞാൻ നൽകുന്ന ഈ ചൊൽമാല, ഈ സ്തവമാല, പാണ്ഡിത്യമില്ലാത്ത, കവിത പോലും എഴുതാൻ അറിയാത്ത ഞാൻ നിർമ്മിച്ച ഈ ചൊൽമാല ഭഗവാനെ അങ്ങ് അണിയുക. അപ്പോൾ ഈ മാലയ്ക്ക് അദ്ദേഹം കൊടുക്കുന്ന പേര് ചൊൽമാല എന്നാണ്. മാണിക്യവാചകരുടെ ചൊൽമാല ഇത് വളരെ പ്രശസ്തമാണ്. പുരങ്ങളെരിച്ച പുരാതനയെ പോറ്റി, 3 പുരങ്ങളെയും നശിപ്പിച്ച അല്ലയോ ഭഗവാനെ അങ്ങനെ രക്ഷിക്കണേ. പരാപര ജ്യോതിസ്വരൂപ പോറ്റി, പോറ്റി പോറ്റി, ഭുജംഗ ആഭരണ പോറ്റി, പോറ്റി, പുരാണകാരണ പോറ്റി, പോറ്റി, ജയ ജയ പോറ്റി. ഇതാണ് മാണിക്യവാചകർ നിർമ്മിച്ച ചൊൽമാല. ഈ ചൊൽമാലയിലൂടെ ഹൃദയത്തിൽ വിരിഞ്ഞ പൂക്കളാണ് മാണിക്യവാചകർ
ഭഗവാന്റെ കഴുത്തിൽ മാല കെട്ടി അണിയിക്കുന്നത്. അപ്പോൾ ഈ ചൊൽമാല വളരെ പ്രശസ്തമാണ്. മാണിക്യവാചകർ നിർമ്മിച്ച ചൊൽമാല വളരെ പ്രശസ്തമാണ്. ഇത് പാടേണ്ട രീതിയിൽ പാടിക്കഴിഞ്ഞാൽ ശിവൻ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. ഈ ചൊൽമാല ആരാണോ പാടുന്നത് അവർ ശിവനെ തൻ്റെ ഹൃദയപുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കുകയാണ്. ഹൃദയപുഷ്പങ്ങൾ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ പുഷ്പങ്ങൾ ഹൃദയത്തിൽ വിരിഞ്ഞ പുഷ്പങ്ങളാണ്. ഈ ചൊൽമാലയിലെ ഓരോ വിശേഷണവും ഭഗവാന്റെ വിളയാടലാണ് കാണിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ തിരുനാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് പോറ്റി പോറ്റി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ശിവൻ നമ്മെ വന്ന് രക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് ഒരാവർത്തി വായിക്കുക, ഒരാവർത്തി ചൊല്ലുക, മനോഹരമായി പാടാനറിയുന്നവർ ഇത് പാടുക. അങ്ങനെ പാടി കേൾക്കുമ്പോൾ അത് പാടുന്നവർക്കും കേൾക്കുന്നവർക്കും അത് കേൾക്കുന്ന ഭഗവാൻ ശിവനും ഹൃദയത്തിൽ ഈ പൂക്കൾ കൊണ്ട് വിരിഞ്ഞ ഈ മാല സ്വീകരിക്കാൻ അദ്ദേഹം കഴുത്ത് നമ്മുടെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കും. അപ്പോൾ ശിവഭഗവാൻ നമ്മുടെ മുമ്പിൽ വന്ന് ഈ ചൊൽമാല സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. പോറ്റി പോറ്റി പുരാണ കാരണ പോറ്റി പോറ്റി ജയ ജയ പോറ്റി പോറ്റി. ഓം ശിവായ നമഃ.